ജലാശയങ്ങൾക്ക് സമീപം കാണപ്പെടുന്ന വെള്ള ചര നിറങ്ങളിലുള്ള ഒരുതരം ജലപക്ഷിയാണ് കൊക്ക്, ഇഗ്രറ്റ്സ് ഓർ ഹെറോൺസ്. നീണ്ട കാലുകളും കഴുത്തും കൂർത്ത കൊക്കുമുള്ള ഇവ മത്സ്യങ്ങൾ, തവളകൾ, ചെറിയ ജീവികൾ എന്നിവയെയാണ് പ്രധാനമായും ആഹാരമാക്കുന്നത്. ആർഡിയിഡേ കുടുംബത്തിൽപ്പെട്ട ഇവ പറക്കുമ്പോൾ കഴുത്ത് എസ് ആകൃതിയിൽ മടക്കി പിടിക്കുന്നു. കൊക്കിനെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ: ഇനങ്ങൾ: തിരമുണ്ടി, ചിന്നമുണ്ടി, വെള്ളരിക്കൊക്ക് തുടങ്ങി പലതരം കൊക്കുകളുണ്ട്. ജലാശയങ്ങളുടെ ഓരത്ത് അനങ്ങാതെ നിന്ന് ഇരയെ പെട്ടെന്ന് കൊത്തിപ്പിടിക്കുന്നു. ചെളിയും മണ്ണും ഇളക്കി അതിൽ ഒളിച്ചിരിക്കുന്ന മത്സ്യങ്ങളെയും മറ്റും പിടിക്കുന്നു. ചതുപ്പ് നിലങ്ങൾ, വയലുകൾ, തടാകങ്ങൾ എന്നിവയ്ക്ക് സമീപമാണ് ഇവ കൂടുകൂട്ടുന്നത്. മങ്ങിയ പച്ചനിറമുള്ള 3-4 മുട്ടകളാണ് സാധാരണയായി ഇടുന്നത്. ആൺപെൺ പക്ഷികൾ മാറി മാറി അടയിരിക്കുന്നു. ഇവയിൽ പലതും ദേശാടന പക്ഷികളാണ്. ലോകത്തെമ്പാടുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ജലപക്ഷിയാണ് ഇഗ്രറ്റ് അഥവാ കൊക്ക്. കാഴ്ചയിൽ ഹെറോൺ പോലെ തോന്നിക്കുന്ന ഇവയ്ക്ക് ജൈവശാസ്ത്രപരമായ ചെറിയ വ്യത്യാസമാണ് ഉള്ളത്. ഇവ ധാരാളം ഹെറോൺ വർഗ്ഗങ്ങളിലെ ഒരു അംഗമാകാം. കുടുംബം ആർഡിയിഡേ, നിര സിക്കോണിഫോംസ്, പ്രത്യേകിച്ച് ജീനസ് ഇഗ്രറ്റയിലെ അംഗമാണിത്. നിറമുള്ള തൂവലുകളാൽ അലങ്കരിക്കപ്പെട്ടതാണ് ഇഗ്രറ്റിൻ്റെ ശരീരം. വർണ്ണത്തൂവലണിഞ്ഞ ഇഗ്രറ്റുകളെ കാണാൻ കൗതുകവും സൗന്ദര്യമുള്ളവയുമാണ്. 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലും തൂവൽ കൊണ്ടുള്ള വസ്തുക്കളുടെ നിർമ്മാണത്തിനും മറ്റുമായി യൂറോപ്പിലും അമേരിക്കൻ ഐക്യനാടുകളിലും ഇഗ്രറ്റുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുക പതിവായിരുന്നു. ഏതാണ്ട് 1 മീറ്റർ വരെ വലിപ്പമുള്ള ഇവയ്ക്ക് വെളുത്ത ശരീരവും മഞ്ഞച്ചുണ്ടും ചാര നിറമാർന്ന കാലുകളുമാണ് ഉള്ളത്. പറക്കുമ്പോൾ ഇവയുടെ കഴുത്ത് എസ് ആകൃതിയിലായി കാണപ്പെടുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷി കൂടിയാണിത്. ജലാശയങ്ങൾക്കരികിലാണ് ഇഗ്രറ്റ് പക്ഷികളുടെ ആവാസം. ഇവയുടെ ഇഷ്ടഭക്ഷണം ജലജീവികളാണ്. ശബ്ദമുണ്ടാക്കാതെ ഇരപിടിക്കാൻ വിദഗ്ധരായ ഇഗ്രറ്റുകൾ തവള, പാമ്പ്, എലി തുടങ്ങിയ ജീവികളെയും ഭക്ഷണമാക്കാറുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം നിഷ്ഠ പാലിക്കുന്ന പക്ഷിയാണ് ഇഗ്രറ്റുകൾ. ഏതാണ്ട് 2 വയസ്സോടെ പ്രായപൂർത്തി കൈവരിക്കുകയും ആൺപക്ഷി ഇണയെ തേടുകയുമായി. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഇണചേരുന്ന ഇവയ്ക്ക് ജീവിതത്തിൽ ഒരു ഇണ മാത്രം ഉണ്ടാവുക എന്നത് വലിയ സവിശേഷതയാണ്. ആൺപക്ഷികൾ പ്രത്യേക ഭൂപ്രദേശം തിരഞ്ഞെടുത്ത് ഇണയെ ആകർഷിക്കാനായി പലതരത്തിലുള്ള ചേഷ്ടകൾ ചെയ്യുകയും ചെയ്യുന്നു. പെൺപക്ഷികൾ ആൺപക്ഷിയുടെ നാട്ടിൽ വന്നതിനു ശേഷം മാത്രമാണ് ഇണചേരുന്നത്. ഇഗ്രറ്റുകൾ ചതുപ്പ് നിലങ്ങളിലെ കുറ്റിക്കാടുകളിൽ കൂടുകൂട്ടിയാണ് മുട്ടയിടുന്നത്. ഇവർക്ക് അയൽവാസിയായി ഹെറോൺ പക്ഷികൾ ധാരാളം ഉണ്ടാവുന്നത് സാധാരണമാണ്. ചുള്ളികളും ചെറിയ കമ്പുകളും കൊണ്ട് മെനയുന്ന കൂടുകൾക്ക് ബലം തീരെ കുറവാണ്. മങ്ങിയ പച്ചനിറമാർന്ന 3 മുതൽ 4 മുട്ടകൾ വരെ ഇഗ്രറ്റുകൾ ഇടാറുണ്ട്. ഇത് വിരിയാനായി ഏതാണ്ട് 24 ദിവസത്തോളം വേണ്ടിവരും. മാതാപിതാക്കൾ മാറി മാറി അടയിരിക്കുകയും കുഞ്ഞുങ്ങൾ പുറത്തു വന്നാൽ സമയത്തിന് ഭക്ഷണം നൽകി സംരക്ഷിക്കുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തുകയും ചെയ്യുന്നു. കൂടാതെ ഇഗ്രറ്റ് കുഞ്ഞുങ്ങൾ മാതാപിതാക്കൾക്കൊപ്പം ദീർഘദൂരം പറക്കുകയും പതിവാണ്. ഇഗ്രറ്റ, ആഡിയ തുടങ്ങിയ ജീനസുകളിലെ അംഗങ്ങളാണ് ഇഗ്രറ്റുകൾ. എന്നാൽ ഇഗ്രറ്റ്സിനേക്കാളിലും ഹെറോണുകളിലാണ് ഈ ജനുസിൽ അംഗമായിട്ടുള്ളത്. ഇഗ്രറ്റിൻ്റെയും ഹെറോണിൻ്റെയും സവിശേഷതയിൽ അവ്യക്തത ഉണ്ടെങ്കിലും ജീവശാസ്ത്രപരമായി ധാരാളം സാമ്യതകൾ കാണപ്പെടുന്നു. ഇഗ്രറ്റ് എന്ന വാക്ക് ഉത്ഭവിച്ചത് ഫ്രഞ്ച് വാക്ക് ഈഗ്രറ്റെ എന്ന വാക്കിൽ നിന്നാണ്. ഫ്രഞ്ചിൽ ഈഗ്രറ്റെ എന്നാൽ സിൽവർ ഹെറോൺ എന്നും ബ്രഷ് എന്നും അർത്ഥമുണ്ട്. ബ്രഷ് എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് പ്രജനനകാലത്ത് ഇഗ്രറ്റുകളുടെ പുറകുവശത്ത് വെള്ളച്ചാട്ടം പോലെ മനോഹരമായ വലിയ നാരുപോലുള്ള മൃദുവായ തൂവലുകൾ കാണപ്പെടുന്നു. അടുത്ത കാലത്ത് ഇഗ്രറ്റുകളെ ഒരു ജീനസിൽ നിന്നും മറ്റൊരു ജീനസിലേക്ക് പുനർവർഗീകരണം നടത്തുകയുണ്ടായി. ഗ്രേറ്റ് ഇഗ്രറ്റിനെ കാസമെറോഡിയസ് ഇഗ്രറ്റ അല്ലെങ്കിൽ ആഡിയ ജീനസിനെ അംഗമായി വർഗീകരിച്ചിരിക്കുന്നു. ഈഗ്രറ്റ് വർഗത്തിൽപ്പെട്ട പക്ഷികൾ: ഗ്രേറ്റ് ഈഗ്രറ്റ, ഇൻ്റർമീഡിയറ്റ് ഈഗ്രറ്റ, കാറ്റിൽ ഈഗ്രറ്റ, ലിറ്റിൽ ഈഗ്രറ്റ, ഈസ്റ്റേൺ റീഫ് ഈഗ്രറ്റ, വെസ്റ്റേൺ റീഫ് ഈഗ്രറ്റ, സ്നോവി ഈഗ്രറ്റ, റെഡിഷ് ഈഗ്രറ്റ, സ്പ്ലാറ്റി ഈഗ്രറ്റ, ചൈനീസ് ഈഗ്രറ്റ.
wow. Fantastic. Yeah. Success. Yeah. Fantastic. Wow.